സൈലൻ്റായിട്ട് ഈ സ്ഥലത്തിൻ്റെ ശബ്ദം ഒന്ന് കേട്ട് നോക്കണം. ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞാറ്റുണ്ട് നമ്മുടെ കൂടെ. ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, എങ്ങും പോകുന്നൊന്നുമില്ല. നമ്മൾ നമ്മുടെ വീടിനടുത്തുള്ള കുറച്ച് കാര്യങ്ങൾ കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. നമ്മളടുത്ത് തൊട്ട് നമ്മളൊരു വലിയ കുടുംബം. അപ്പോൾ ആ കുടുംബത്തിൻ്റെ ഒരു കാവൊക്കെ ഉണ്ട്. കാവിനോട് ചേർന്നൊരു ചെറിയ കുളമൊക്കെ ഉണ്ട്. കുളമായിട്ടിപ്പോൾ ഇല്ല, അത് മൊത്തം മൂടി. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ജസ്റ്റ് നമുക്കിപ്പം പുറത്തോട്ടൊന്നും അങ്ങനെ അധികം ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് വീടിൻ്റെ പരിസരത്തൊക്കെ ഉള്ള ഓരോ കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ഇനി നല്ല നല്ല വീഡിയോകളൊക്കെ മുന്നോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീടിനടുത്തുള്ള കാവുമൊക്കെയാണ്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോയിലേക്കാണ് പോകുന്നത്. കുഞ്ഞാറ്റെ വരുന്നുണ്ടോ നീ അവിടോട്ട്? ഞാനും കുഞ്ഞാറ്റയും കൂടെയാണ് അങ്ങോട്ട് പോകുന്നത്. ഈ കുളം കണ്ടോ? ഈ കുളം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഗപ്പിക്കുളം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിലുള്ള കുളമാണ് കേട്ടോ. അപ്പം നല്ലോണം വെള്ളം ഇറങ്ങിയിട്ടുണ്ട്, നല്ല ഉണക്കമായതുകൊണ്ട്. പിന്നെ ഇടയ്ക്ക് 2-3 ദിവസം നല്ല മഴ പെയ്തുകൊണ്ട് മാത്രം കുറച്ച് വെള്ളം കയറിയതാണ്. അപ്പം ഞങ്ങൾ കുറച്ചുകൂടെ ഒന്ന് വെള്ളം താഴ്ന്നതിന് ശേഷം ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ പരിപാടിയൊക്കെ ആയിരിക്കും ഇനി മുന്നോട്ടുള്ള വീഡിയോയിലൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് കാവിലേക്ക് പോകാം. ഇവിടുന്ന് ഈ സൈഡ് അകത്തോട്ട് കയറി പോകുന്നതാണ് നമ്മുടെ കാവ് കേട്ടോ. അപ്പം കാവിലോട്ട് പോവാം. വടി അവൾ പെട്ടെന്നൊരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ ഒരുക്കത്തിലൊന്നും അല്ലായിരുന്നു. അല്ലാതെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഒരുങ്ങിയിട്ടൊക്കെ വരായിരുന്നു. അല്ലേ കുഞ്ഞാറ്റെ? ഇതിപ്പോൾ സാധാരണ വീട്ടിൽ നിൽക്കുന്ന ലുക്കാണ്. കാണിച്ചൊന്ന് നോക്കിക്ക്. എന്നാലും പൊളിയാ. ഓക്കെ, അതെ 2-3 വീടിൻ്റെ ഒക്കെ ഫ്രണ്ടിൽ കൂടെ പോകണം കേട്ടോ. ഇതൊക്കെ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ തന്നെ വീടാണ്. നീ ചെരുപ്പിട്ടിട്ടുണ്ടോ? ഓക്കെ. അങ്ങനെ നമ്മൾ നടന്ന് കാവിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. കാവെന്ന് പറയുമ്പം ഒത്തിരി വർഷങ്ങൾക്ക് മുന്നേ ഉള്ളൊരു കാവാണ്. നാഗത്താന്മാരാണ് ഇവിടെ അയിലൊക്കെ നടക്കുന്നതായിരുന്നു. ഇപ്പം കുറച്ച് നാൾ കൊണ്ട് ആയില്യമൊന്നുമില്ല. ഞങ്ങളുടെ കൊച്ചിലൊക്കെ എപ്പോഴും ആയില്യമൊക്കെ ഉണ്ടായിരുന്നായിരുന്നു. 2 മാസമൊക്കെ കൂടിയിരിക്കുമ്പോഴൊക്കെ ആയില്യം ഉണ്ടായിരുന്നായിരുന്നു. പക്ഷെ ഇപ്പോൾ ആയില്യമില്ല. അത് എന്തോ കാര്യം നടത്തി പണ്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊരു പ്രശ്നമൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ പുനരുദ്ധാരണം ഒക്കെ വെച്ചുകൊണ്ടാണ് ആയില്യമൊക്കെ നിർത്തി വെച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് മുന്നോട്ട് ആയില്യമൊക്കെ കാണും. ഇപ്പോൾ എന്തായാലും ഫെബ്രുവരി 5-ാം തീയതി ഒരു വർഷത്തിൽ ഒരിക്കൽ നടത്തുന്ന ഒരു പൂജയുണ്ട്. ആ പൂജ എന്തായാലും ഉണ്ടായിരിക്കും. അപ്പം ഇതാണ് നമ്മുടെ കാവിൻ്റെ ഫ്രണ്ട് വശമാണ് കേട്ടോ. അതെ കണ്ടോ, ഇവിടെ ഒരു ചെറിയ വിളക്കൊക്കെ ഉണ്ട്. ഒരു രക്ഷയില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ഒരു വൈബാണ്. നല്ല സൈലൻ്റ് ആയിരിക്കും. ഒത്തിരി കിളികൾ വരും. ഒരു ഉച്ചയ്ക്ക് ഒരു 2 മണി 3 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആരും കാണത്തില്ല, ഫുള്ള് കിളികളായിരിക്കും. ഇതുകൊണ്ട് ആ ഭാഗത്തൊക്കെ എന്തൊക്കെയോ കിളികളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷനായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്തോ അല്ലെന്നുണ്ടെങ്കിൽ മൂഡ് ഔട്ടായിട്ടിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക വൈബായിരിക്കും ഇവിടെ നിന്ന് കിട്ടുന്നത്. ഇതോ ചൂണ്ടിക്കാണിക്കാൻ പറ്റത്തില്ല. അത് എൻ്റെ തൊട്ട് ബാക്കിൽ കാണുന്നതാണ് കാവിലെ പ്രതിഷ്ഠ. ഞാൻ എന്തായാലും അതിൻ്റെ ഒരു ക്ലോസപ്പ് ആയിട്ടുള്ളൊരു വ്യൂ കാണിച്ചു തരാം നിങ്ങളെ. നീ ചൂണ്ടിയോ? ചൂണ്ടരുത്. അത് ഞങ്ങൾ പണ്ട് ഞങ്ങളുടെ അമ്മൂമ്മയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, കാവിന് നേരെ ഒന്ന് കൈ ചൂണ്ടരുത്, അത് ദോഷമാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി എന്തോന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഇനി ചൂണ്ടല്ലോ കേട്ടോ. ഓക്കെ, അത് നമ്മൾ ബഹുമാനിക്കുന്നതിനെ സൂചിപ്പിച്ചുകൊണ്ടായിരിക്കും അങ്ങനെ ചൂണ്ടരുതെന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് കാവിനോട് ചേർന്ന് നിൽക്കുന്നൊരു കുളമാണ് കേട്ടോ. പക്ഷേ ഈ കുളം ഞങ്ങൾ പന്തിരുനാഴിയുടെ സമയത്തൊക്കെ ക്ലീൻ ചെയ്യും. വർഷത്തിൽ ഒരിക്കലുള്ളൊരു പൂജയ്ക്ക് ഞങ്ങളിത് ക്ലീൻ ചെയ്യുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇത് ക്ലീനായിട്ടല്ല കിടക്കുന്നത് മൊത്തം. കാരണം ഇതിൻ്റെ മുകളിലോട്ടൊക്കെ നിറച്ച് മരങ്ങളാണ്. ഈ മരങ്ങളുടെ കരിയിലൊക്കെ വീണിട്ട് മൊത്തം ഒരുമാതിരി മൂടി കിടക്കുവാണ്. എന്നാലും കുറച്ച് വെള്ളമുണ്ട് സെൻട്രൽ ഭാഗത്ത് കുറച്ച് വെള്ളമുണ്ട്. എന്തായാലും ഈ ഒരു കുളം ഞങ്ങൾ ക്ലീൻ ചെയ്യാൻ പ്ലാനുണ്ട്. പന്തിരുനാഴിയോട് ബന്ധപ്പെടുത്തി ഈ കുളം ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പം കാവിൻ്റെ വ്യൂ കാണിച്ചു തരാം. കുറച്ച് നേരം സൈലൻ്റായിട്ട് ഈ സ്ഥലത്തിൻ്റെ ശബ്ദം ഒന്ന് കേട്ട് നോക്കണം. അടിപൊളിയല്ലേ?
കുറേ വെറൈറ്റി കിളികൾ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഒന്നിൻ്റെ പേരൊന്നും അറിയത്തില്ല. ഒത്തിരി വെറൈറ്റി കിളികളൊക്കെ വരുന്നുണ്ട്. കാരണം ഒത്തിരി ഈ ഏരിയയിൽ ഏറ്റവും കൂടുതൽ മരം നിൽക്കുന്നൊരു സ്ഥലമാണ് ഈ ഒരു കാവ്. അപ്പം കുറേ പക്ഷികൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇതുപോലെ നിങ്ങളുടെ പരിസരത്തൊക്കെ ഇത്തരത്തിലൊക്കെയുള്ള കാവുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇതിപ്പം ആരും ഒന്നും തിരിഞ്ഞു നോക്കാതൊക്കെ കിടക്കുന്ന കാവാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങളവിടെ വന്നൊന്ന് അവിടെ എന്തെങ്കിലുമൊക്കെ ഈ വേസ്റ്റോ കാര്യങ്ങളോ ഒക്കെ കൊണ്ടിട്ടിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇടാതിരിക്കാനുള്ള മാർഗ്ഗങ്ങളൊക്കെ നോക്കുക. ഇപ്പം ഒട്ടുമിക്ക റോഡ് സൈഡുകളിലൊക്കെയുള്ള എല്ലാ കാവുകളുടെയും സ്ഥിതി ഇതാണ്. വേസ്റ്റ് കൊണ്ടിടുന്ന സ്ഥലമായിട്ട് മാറിയേക്കുവാണ് ഈ കാവിൻ്റെ പരിസരം മൊത്തം. നമ്മുടെ അടുത്ത് തന്നെ കുറേ കാവുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ആൾക്കാരധികം വരാത്തതുകൊണ്ട് റോഡ് സൈഡും ആയതുകൊണ്ട് ജസ്റ്റ് രാത്രി വന്നിട്ട് ആ ഒരു ഭാഗത്തോട്ട് കുറേ വേസ്റ്റ് കൊണ്ട് ഡംപ് ചെയ്ത് കളയുകയാണ്. അത് എനിക്കെന്തോ അത് കാണുമ്പം നമ്മൾ മനുഷ്യൻ തന്നെ ഒരു ഏറ്റവും വലിയൊരു തെറ്റാണ് ചെയ്യുന്നത്. കാരണം ഈ കാവെന്നൊക്കെ പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ, ഞാൻ കുറേ ഈ ആൾക്കാരൊക്കെ പറഞ്ഞുള്ളൊരു അറിവിൽ പറയുവാണ്, ഈ പ്രകൃതിയുടെ ഒരു മൊത്തത്തിലുള്ള ഒരു കലവറയാണ് ഈ കാവെന്ന് പറയുന്നത്. ഇവിടെ പലതരത്തിലുള്ള ജീവജാലങ്ങളുണ്ട്, പലതരത്തിലുള്ള മരങ്ങളുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ നമ്മളായിട്ട് നശിപ്പിച്ച് കളയാതിരിക്കാൻ ശ്രമിക്കുക. ഇപ്പം കൊല്ലത്തൊരു ഭാഗത്തൊരു കാവിൽ ഒരു ക്ഷേത്രം, ഒരു കാവും കൂടാണ്. അവിടെ ലോകത്ത് വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു മരം, അത് ആ ഒരൊറ്റ മരം മാത്രമേ ഉള്ളൂ ലോകത്ത്, കൊല്ലത്ത് ആ ഒരു ഭാഗത്തുള്ളത്. അപ്പം ഒന്ന് ഓർത്ത് നോക്കിക്കുക, ഈ ഇത്തരത്തിലുള്ള കാവുകളിലാണ് ഇങ്ങനെയൊക്കെയുള്ള മരങ്ങൾ കാണുന്നത്. അപ്പം നമ്മളായിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളെ നശിപ്പിച്ച് ഇല്ലാതാക്കാതിരിക്കുക. സംരക്ഷിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ സംരക്ഷിക്കുക. അവിടെ കൊണ്ടുപോയി വേസ്റ്റ് ഇടാതിരിക്കുക. വേസ്റ്റ് ഇടാനൊക്കെ ഇപ്പം നമ്മുടെ പഞ്ചായത്തിൽ നിന്നൊക്കെ ഒത്തിരിയും പേര് മാസാമാസം വന്ന് സാധനമൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കുക. സിമ്പിളായിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടിട്ട് നമ്മുടെ ജോലി തീർക്കുക എന്നുള്ള ആ ഒരു നിലപാടിൽ നിന്നും നമ്മളെല്ലാവരും മാറേണ്ടതാണ്. നിങ്ങൾ ഈ കിണർ കണ്ടോ? ഈ കിണർ യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കാവിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കും കേട്ടോ. കാവിൽ എന്തെങ്കിലും പൂജയൊക്കെ ഉള്ളപ്പം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും ഈ കിണറിലെ വെള്ളം യൂസ് ചെയ്യുന്നത്. ഇപ്പം അടുത്ത മാസം ഒരു പൂജ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനോട് ബന്ധപ്പെടുത്തി നമ്മൾ ഈ കിണറൊന്ന് ക്ലീൻ ചെയ്യേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. അതിപ്പം ഞങ്ങൾ പിള്ളേരെല്ലാം കൂടെ ആയിരിക്കും ചെയ്യുന്നത്. ഈ കുളം ക്ലീൻ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ കിണറും ക്ലീൻ ചെയ്യും. കിണറാണ് ഏറ്റവും മസ്റ്റായിട്ട് ക്ലീൻ ചെയ്യേണ്ടത്. കുളം അങ്ങനെ എപ്പോഴും ക്ലീൻ ചെയ്യുന്നതല്ല. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പം ഒന്ന് ക്ലീൻ ചെയ്താൽ ബെറ്റർ ആയിരിക്കും എന്ന് തോന്നി. അപ്പം പിള്ളേരോടൊക്കെ ഞാൻ ചോദിച്ച് നോക്കാം. അവർ വില്ലിങ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ കിണറൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. കിണറല്ല, കുളം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കമൻസൊക്കെ ഇതിനകത്ത് എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെയൊക്കെ അഭിപ്രായം വെച്ചുകൊണ്ടായിരിക്കും നമ്മൾ മുന്നോട്ടുള്ള വീഡിയോകളിൽ അതിന് മാറ്റേണ്ട, എന്തെങ്കിലും തെറ്റായിട്ട് എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം വെച്ചായിരിക്കും അത് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, പിന്നെ ക്യാമറയുടെ ഷേക്കിൻ്റെ കാര്യം കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മൾ നടക്കുമ്പോഴൊക്കെ ഭയങ്കര വെട്ടലാണെന്ന്. അത് കൂടുതലായിട്ടും നമ്മുടെ ഈ ഫോണിന് സ്റ്റെബിലൈസേഷൻ ഭയങ്കര കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വെട്ടലും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത് മാറണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഗോപ്രോ പോലെയുള്ള സ്റ്റെബിലൈസേഷനൊക്കെയുള്ള നല്ല ക്യാമറകളിലേക്ക് അപ്ഡേറ്റ് ചെയ്യണം. അപ്പം അത് നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഗ്രോ ആയതിന് ശേഷം മാത്രമേ അതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഫണ്ടില്ല, നമുക്ക് ഈ ആഡ്സൻസ് ഒന്നും ഓണായിട്ടൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് നല്ല നല്ല കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും ക്യാമറയുടെ ഷേക്കൊക്കെ ഞാൻ പരമാവധി ഒന്ന് കൺട്രോൾ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോഴും ചെറിയ രീതിയിൽ ഈ ഷേക്ക് ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. അത് പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഈ നടക്കുന്ന സമയത്ത് കൈ ഇങ്ങനെ അനങ്ങുന്നതുകൊണ്ട് അങ്ങനെ ഷേക്ക് ആവുന്നതാണ്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന കുഞ്ഞാറ്റ ഓടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്ന ഉച്ച സമയത്തായിരുന്നു. അപ്പോൾ അവിടെ ചേട്ടൻ കിടന്ന് കുറേ നേരം കൊണ്ട് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പം അവൾ ഓടിപ്പോയി. എന്നോട് പറഞ്ഞു എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വകയായിട്ടൊരു ഹായ് ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ. പിന്നെ ഈ പുറത്തോട്ടൊക്കെ പോകുന്ന കാര്യം ഇപ്പം കുറച്ച് കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഭാഗത്തൊക്കെ ഒത്തിരി കൊറോണയുടെ കേസ് കൂടി വരുവാണ്. അത് എന്താണെന്നറിയത്തില്ല, വല്ലാതെ അങ്ങ് സ്പ്രെഡ് ആകുന്നുണ്ട്. അപ്പം അതിനനുസരിച്ചൊക്കെ ആയിരിക്കും നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അതിൻ്റെ ഒരു പരിമിതി വെച്ചായിരിക്കും വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നല്ല നല്ല വീഡിയോകളിൽ മുന്നോട്ടിടാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങളുടെയും കൂടെ ഒക്കെ ഉള്ളൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.